വിശംസയേകസ്തുതിയായിരിക്കട്ടെ. ഏവർക്കും മന്നായിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ആശംസിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14:28 പത്രോസ് അവനോട് പറഞ്ഞു, കർത്താവേ, അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിന് മുകളിൽ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരാൻ എന്നോട് കൽപ്പിക്കുക. ഈശോ പറയുന്നുണ്ട്, പോരെ, വരൂ എന്ന് ഈശോ പറയുന്നു. പ്രിയമുള്ളവരെ, പത്രോസിൻ്റെ ചോദ്യം വളരെ പ്രസക്തമാണ് കേട്ടോ. കർത്താവേ, ഇതങ്ങാണെങ്കിൽ വെള്ളത്തിന് മുകളിലൂടെ വരാൻ എന്നോട് കൽപ്പിക്കുക. ഈശോയാണ് നമ്മൾ വിളിക്കുന്നത്, അല്ലെങ്കിൽ ഈശോയാണ് നമ്മെ ക്ഷണിക്ക് നമ്മുടെ അടുത്തിരിക്കുന്നത് എന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ വഴിയാണ് പത്രോസ് പറയുന്ന ഈ വചനം. ഈശോയാണെങ്കിൽ നമ്മൾ പല പ്രശ്നങ്ങൾക്ക് മുകളിലൂടെ, നമ്മളെ മുക്കാൻ സാധ്യതയുള്ള, നമ്മളെ നശിപ്പിക്കാൻ സാധ്യതയുള്ള പല പ്രശ്നങ്ങൾക്ക് മുകളിലൂടെ നമ്മൾ കടന്നു പോകും. ഈ അടുത്ത് ഒരു കുഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞൊരു മറുപടി ഇങ്ങനെയാണ്, അച്ഛാ, പലപ്പോഴും ചില ദുഃഖങ്ങൾ അത് മറന്നു പോകാൻ എന്നെ സഹായിക്കുന്നുണ്ട്. അത് ഓർമ്മിച്ചിരിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. ചില സമയത്ത് ചില കാര്യങ്ങളിങ്ങനെ കടന്നു പോകുമ്പോൾ, ഇപ്പോൾ അച്ഛൻ ചിലത് പറയുമ്പോൾ, അച്ഛൻ അതെന്നെ ഓർമ്മിപ്പിക്കല്ലേ, അത് മറന്നു പോകണമല്ലേ നല്ലത്. അത് ഈശോ തരുന്നൊരു മനോഭാവമല്ല. ഈശോയുടെ പ്രത്യേകത എന്നാണെന്നറിയാമോ, ശരിക്കും നമ്മുടെ ദുഃഖങ്ങൾക്കൊരു പരിഹാരമില്ലാതെ അത് മറന്നു പോവുകയാണെങ്കിൽ അത് പിശാച് തരുന്നതാണ്. എന്തിനാണെന്നറിയാമോ, നമുക്ക് കുറച്ചും കൂടി കൂടിയ ദുഃഖം ഉണ്ടാവുമോ, ഇതും അതും കൂടി ഒരുമിച്ചിട്ടടിച്ച് നമ്മളെ ഡിപ്രഷനിലേക്ക് അടിച്ച് താഴ്ത്താൻ വേണ്ടി. പക്ഷേ ഈശോയാണ് അതെങ്കിൽ ഈശോ എന്താ ചെയ്യാന്നറിയോ, ആ ദുഃഖത്തിനൊരു പരിഹാരം ഉണ്ടാക്കും. അതിന് മുകളിൽ കൂടെ നടക്കാൻ ഈശോ പറയും, ഇപ്പം ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാനാണ് നിന്നെ വിളിക്കുന്നത്, മോനെ ആ പ്രശ്നം അങ്ങനെയാണ് നിന്നോട്ടെ, പക്ഷെ നീ അതിലൂടെ നടക്കണം, അത് ഫേസ് ചെയ്യണമെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം പിശാചിനോട് നമുക്ക് ബൈ പറയാം. അതായത് ചില പ്രശ്നങ്ങൾ ഞാൻ നോക്കാതെ ആഗ്രഹിക്കണില്ല, അതിനെ ഡിസ്റ്റർബ് ചെയ്യും. അങ്ങനെ ചിന്തിച്ച് അതിനങ്ങനെ മറന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കാതെ ഈശോയുടെ കൈപിടിച്ച് ഈശോ പറയുന്നത് പോലെ വാ, ആ പ്രശ്നത്തിന് നടുവിലൂടെ നടന്നു പോകാനായിട്ട് ശ്രദ്ധിക്കുക. നടക്കുമ്പോൾ ശ്രദ്ധിക്കണം ആരുടെ കൈപിടിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈശോയുടെ കൈപിടിച്ച് ഈശോയുടെ വിളിയേറ്റ് ആ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കി കടന്നു പോകുന്ന നല്ലൊരു ദിവസമായി ഇന്നത്തെ ദിവസം മാറട്ടെ. ഒന്നിനും ഒളിച്ചോടാതെ പ്രശ്നങ്ങളെ കർത്താവിൻ്റെ കൈപിടിച്ച് ഫേസ് ചെയ്യാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.